നമസ്കാരം. 1921-ലെ വംശീയ കലാപം, ആ വംശീയ കലാപത്തിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടും പുട്ടിയടിക്കാൻ വേണ്ടിയിട്ടും കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ചില കൂട്ടർ ഭഗീരഥ പ്രയത്നം തന്നെ നടത്തിക്കളഞ്ഞു. ഒരു സിനിമയൊക്കെ ആദ്യം അവർ പ്രഖ്യാപിച്ചു, പിന്നെ അത് നടന്നില്ല. വാര്യം കുന്നത്ത് അഹമ്മദ് ഹാജി എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ഈ വാര്യം കുന്നത്ത് അഹമ്മദ് ഹാജിയുടെ പേരിൽ ഒരു പുസ്തകമൊക്കെ ഇറക്കി, ഏതോ ഫ്രഞ്ചുകാരൻ്റെ മോഡലിൻ്റെ പഴയ മോഡലിൻ്റെ ഫോട്ടോയൊക്കെ കൊണ്ടുവച്ചു, പിന്നെ അതിൽ തൃപ്തി പോരാഞ്ഞിട്ട് വേറെ ഫോട്ടോ വെച്ചു. അങ്ങനെ പല അഭ്യാസങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇവർ ന്യായീകരിച്ചുകൊണ്ടിരുന്നത്, പൊട്ടിയടിച്ചുകൊണ്ടിരുന്നത്, വെള്ളപൂശാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് ഇത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം എന്നായിരുന്നു. പക്ഷേ അന്ന് അനുഭവിച്ചവരുടെ പിൻതലമുറ ഇപ്പോൾ അവർക്ക് മനസ്സിലായി, നേരത്തെ തൊട്ടറിയാം, അവർ ശക്തിയുക്തം വാദിക്കുകയും അവരുടെ എല്ലാ അവകാശവാദങ്ങളുടെയും വാദങ്ങളുടെയും മുന ഒടിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്പോഴും ചിലർക്കൊക്കെ സംശയമായിരുന്നു. പക്ഷേ അന്ന് ആ ക്രൂരത ചെയ്തവരുടെ പിൻതലമുറ തന്നെ സത്യങ്ങൾ ഇതേപോലെ പച്ചയ്ക്ക് വിളിച്ച് പറയുമ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും സംശയിക്കേണ്ട കാര്യമില്ല. എന്താണ് അവർ പറഞ്ഞതെന്നല്ലേ ഇതാ കേട്ടു നോക്ക്. ലീഗിന് നേരെ പോരിന് വന്നാൽ 21-ലെ മാപ്പിള കത്തി ഊരിയെടുത്ത് മിനുക്കും ഞങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലീഗിന് നേരെ പോരിന് വന്നാൽ 21-ൽ ഊരിയ കത്തി ഊരിയെടുത്ത് മിനുക്കും ഞങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 21-ൽ കത്തി ഊരിയെന്നും അതുകൊണ്ട് ചില അഭ്യാസങ്ങളൊക്കെ കാണിച്ചെന്നും തുറന്ന് സമ്മതിക്കുന്നു, ആ കത്തി വീണ്ടും ഊരിയെടുക്കും എന്നാണ് ലീഗ് പറഞ്ഞിരിക്കുന്നത്. 21-ൽ ഇവർ ഈ പറയുന്ന പോലെ RSS ഒന്നുമില്ല, അപ്പോൾ ആർക്കെതിരെയാണ് ഊരിയതെന്ന് ഓർക്കുക. ഇന്നിപ്പോൾ ലീഗ് ഇങ്ങനെ പറയണമെങ്കിൽ ലീഗിൻ്റെ ശത്രുക്കൾ ബ്രിട്ടീഷുകാരുമല്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇന്ന് പറയണമെങ്കിൽ ആർക്കെതിരെയാണ് അന്ന് ആ കത്തി ഊരി എന്ന് ചിന്തിച്ചു നോക്കുക. തീർന്നില്ല, ബാക്കിയോടെ ഉണ്ട്. വൻ കോമഡിയാണ്. അതാണ് കോമഡി. പറയുന്നത് ആരെന്നറിയാമോ എന്നാണ് അവർ ചോദിക്കുന്നത്. മിക്ക വാക്യങ്ങളിലും ഇങ്ങനെയുള്ളതാണ്, പറയുന്നത് ആരെന്നറിയാമോ. ഞങ്ങൾക്കറിയാവുന്നത് 10 രൂപ 10 കൊടുത്ത് കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച ഒരു ലീഗ് ഉണ്ടായിരുന്നു എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ലീഗായിരിക്കും പറയുന്നതല്ലേ. ശരി, ആയിക്കട്ടെ. പാണക്കാട്ടെ പട്ടാളം, അതെന്താണപ്പാ? നമ്മൾ ഇന്ത്യൻ പട്ടാളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. കേരളത്തിന് അങ്ങനെ പട്ടാളമൊന്നുമില്ല, പോലീസുള്ളു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് ഇങ്ങനെ സ്വന്തമായിട്ട് പട്ടാളം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇന്ത്യൻ പട്ടാളം, ഇന്ത്യ മഹാരാജ്യത്തിന് പട്ടാളമുണ്ട്. പക്ഷേ പാണക്കാടിന് പ്രത്യേകം പട്ടാളമുണ്ടോ? അത് നമുക്കറിയില്ലായിരുന്നു കേട്ടോ. ആ, എന്തായാലും വാക്കിയുടെ കേട്ടുപോകാം. അത് ശരി, അങ്ങ് അബുദാബി ഇരുന്നിട്ടാണ് തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ ഗീർവാണ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അല്ല, ആ ഓലപ്പാമ്പിനെ കാട്ടിയിട്ട് പേടിപ്പിക്കാൻ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഇപ്പം പറയേണ്ട കാര്യം എന്താണെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. ഒരേ ഒരു കാര്യം മാത്രം മനസ്സിലായി, ഇവർ 1921-ൽ കത്തി ഊരിയിരുന്നെന്നും ആ കത്തി ഊരിയ കത്തി കൊണ്ട് ചില വിക്രിയകളൊക്കെ ചെയ്തിരുന്നെന്നും വേണ്ടി വന്നാൽ ഇനിയും ഊരുമെന്നും ഇനിയും അത് തന്നെ ആവർത്തിക്കുമെന്നൊക്കെ പറയുമ്പോൾ അത് ആർക്ക് നേരെയാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ആ, പാണക്കാട്ട പട്ടാളം എന്നൊക്കെ പിന്നെയും പറയുന്നുണ്ട്, ശിഖാവുതങ്ങളെയൊക്കെ പറയുന്നുണ്ട്, വേറെ ഹൈദരാലി എന്നൊക്കെ പറയുന്നുണ്ട്. മുദ്രാവാക്യം പക്ഷേ പഴയ പോലൊന്നും അത്ര എറിക്കുന്നില്ല. സംഭവം പച്ചയൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. ഈ പാണ്ടിലോറി ഇങ്ങനെ ചീറി വരുമ്പോൾ അതിന് മുന്നേ മസ്ലിം പിടിപ്പിച്ചിരിക്കുന്ന പച്ച തവളയൊക്കെ ഉണ്ടല്ലോ, ഇത്തരം മുദ്രാവാക്യങ്ങളൊക്കെ കാണുമ്പോൾ അതിനെയാണ് ഓർമ്മ വരുന്നത്. പട്ടാളം, പാണക്കാട് പട്ടാളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ സമയത്ത് നമ്മൾ കുഞ്ഞാലിക്കുട്ടി പങ്കെടുക്കുന്ന ചില വേദിയിലൊക്കെ പച്ച കംപ്ലീറ്റ് പച്ചയൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ചിലരിങ്ങനെ വടി വിഴുങ്ങിയ പോലെ നിൽക്കുന്നുണ്ട്. അവരെയാണോ ഈ പാണക്കാട് പട്ടാളം എന്ന് ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. എന്തായാലും സ്വന്തമായിട്ട് പട്ടാളമൊക്കെ ഉള്ള ടീമാണ് മുസ്ലിം ലീഗ് എന്ന കാര്യം മനസ്സിലായി. പിന്നെ 1921-ൽ കത്തി ഊരിയിരുന്നെന്നും അത് എന്തിനു വേണ്ടിയാണെന്നും
ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ, പറഞ്ഞല്ലോ, അത് മതി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.